ഹായ് ഫ്രണ്ട്സ്, അഞ്ജൂസ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് തക്കുടൂന് വേണ്ടിയിട്ട് ഒരു മൈക്ക് ഓർഡർ ചെയ്തതാണ്. നമ്മുടെ തക്കുടൂന് പാട്ട് പാടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവളൊരു ടോർച്ച് വെച്ചിട്ടാണ്, ടോർച്ച് മൈക്കാന്ന് പറഞ്ഞിട്ടാണ് പാടിക്കൊണ്ട് നടക്കാറ്. അപ്പോൾ ഞാൻ എന്തായാലും അവൾക്കൊരു മൈക്ക് വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ഇത് പൊട്ടിക്കലൊക്കെ നേരത്തെ കഴിഞ്ഞു കേട്ടോ. കയ്യിൽ കിട്ടിയതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് ഞങ്ങൾ നേരത്തെ പൊട്ടിച്ചു. അപ്പോൾ ഇതാണ് മൈക്ക്. സൂപ്പർ മൈക്കാണ് കേട്ടോ. ഇനി നമുക്കിത് പൊട്ടിച്ചു നോക്കാം കേട്ടോ. സിൽവർ കളറാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഞാൻ ഓർഡർ ചെയ്തത് വേറെ കളറായിരുന്നു, വന്നത് സിൽവർ കളറാണ്. എന്നാലും കുഴപ്പമില്ല കേട്ടോ. സംഭവം കാണാനായിട്ട് അത്യാവശ്യം സ്റ്റാൻഡേർഡൊക്കെ ഉണ്ട്. ഇതാണ് മൈക്ക്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ചാർജിങ് കേബിളും ഉണ്ട് കേട്ടോ. ചാർജ് ചെയ്യാൻ പറ്റുന്ന മൈക്കാണ്. പിന്നെ ഇതിൻ്റെ കാറ്റലോഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്ങനെയാണ് ഇതിൻ്റെ ഉപയോഗം എന്നൊക്കെ കേട്ടോ. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ജസ്റ്റ് ഇതൊന്ന് ഓണാക്കി നോക്കാം. നമുക്കിതിൻ്റെ പവർ ബട്ടൺ ഇവിടെയാണുള്ളത്. അപ്പോൾ ഇതൊന്ന് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഓണായി കിട്ടും. Welcome to NZ Music World. The Bluetooth device is ready to pair. ഇതാണ് മൈക്ക്. അപ്പോൾ ബ്ലൂടൂത്ത് സ്പീക്കറൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ബ്ലൂടൂത്ത് വേണമെങ്കിൽ കണക്ട് ചെയ്യാം. അപ്പോൾ ഇതിലിതാ സൗണ്ട് ഹലോ ഹലോ അത്യാവശ്യം നല്ല സൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കുടു ഒരു പാട്ട് പാടും. എണീറ്റ് പാടി. സൂപ്പർ. നമ്മുടെ തക്കുടു പാട്ട് പാടി ഉദ്ഘാടനം ചെയ്തു കേട്ടോ. അപ്പോൾ ഇതിൽ ഇതുപോലെ ഹോൾഡ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഓഫാകും. പിന്നെ ഇതിലിതാ കുറേ ഇതുകളൊക്കെ ഉണ്ട് കേട്ടോ. വോളിയം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് വോളിയം ഉണ്ട്. പിന്നെ കരയൊക്കെ സെറ്റ് ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ അത് ബ്ലൂടൂത്ത് സ്പീക്കർ ബ്ലൂടൂത്തായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ വോളിയം പാട്ടിൻ്റെ വോളിയം പോസ് ചെയ്യാം, റെക്കോർഡ് ചെയ്യാം. പിന്നെ പ്രീവിയസ് നെക്സ്റ്റ് സോങ്സ് നെക്സ്റ്റ് ഇതൊക്കെ ആക്കാനായിട്ടൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയാണ്. പിന്നെ ഇതിൽ USB കണക്ട് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ ചാർജിങ് കാർഡ് ഇടാനായിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അതൊക്കെ ഉണ്ട്. അപ്പം അത്യാവശ്യം കുഴപ്പമില്ല. ഇത് ഞാൻ വാങ്ങിച്ചത് 366 രൂപയായിരുന്നു കേട്ടോ അതിന്. അപ്പം 366 രൂപയ്ക്കാണ് നമ്മൾ വാങ്ങിച്ചത്. അത്യാവശ്യം പ്രൊഡക്റ്റ് വർത്തായിട്ട് എനിക്ക് തോന്നി കേട്ടോ. എന്താ ചാർജിങ് കേബിളുണ്ട്. നമുക്ക് ജസ്റ്റ് ഇതിൽ കുത്തിക്കഴിഞ്ഞാൽ ചാർജ് ചെയ്യാനായിട്ട് പറ്റും. ഇത്രയൊക്കെയാണ്. അപ്പോൾ ഇതിൽ ഹോൾഡ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ FM കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഹോൾഡ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ FM ഓൺ ആവും. അത് കഴിഞ്ഞ് പിന്നെ നല്ലോണം നമ്മൾ പിടിച്ച് കഴിഞ്ഞാൽ ഓഫ് ആവും കേട്ടോ. അത് ഓഫായി. അപ്പോൾ ഇതാണ് നമ്മുടെ മൈക്ക്. അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അപ്പം ഞാൻ ഉണ്ണിക്ക് വേണ്ടിയിട്ടൊരു ബ്ലൂടൂത്ത് സ്പീക്കർ വാങ്ങണം എന്നാണ് ആദ്യം വിചാരിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ആൾ ഫോണിൽ നോക്കി പാട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഫോൺ തിരിച്ച് വാങ്ങുമ്പോൾ ഭയങ്കര വാശിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് കാരണം നമ്മൾ പാട്ട് കേൾക്കാനായിട്ട് ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇങ്ങനെ ജസ്റ്റ് നോക്കിയപ്പോൾ മൈക്കിൻ്റെ ഇതിൽ നോക്കിയപ്പോൾ ഇതിൽ ബ്ലൂടൂത്ത് സ്പീക്കറും കാര്യങ്ങളും ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു അപ്പോൾ നമ്മൾക്ക് രണ്ട് കാര്യങ്ങൾക്കും ഉപകാരമായല്ലോ. അപ്പോൾ അത് കാരണം നമുക്ക് അങ്ങനെ നമ്മളിത് വാങ്ങിച്ചു. അപ്പം ഞാനിത് വാങ്ങാനായിട്ട് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വാങ്ങാം. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ അൺബോക്സിങ് വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. താങ്ക് യു. ഇങ്ങോട്ട് കയറിയിരുന്നു പറയും.